ഇത് കാണാതെ പോകരുത്. ഇത് ചരിത്രമാണ്. കേരളത്തിൽ ഇന്റേണൽ മെഡിസിൻ ഉത്ഭവിച്ചതിൻ്റെയും വളർന്നതിൻ്റെയും സത്യസന്ധമായ ചരിത്രം. സാധാരണ ചരിത്രം എന്ന് പറയുമ്പോൾ എഴുതുകയും അത് വായിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ചരിത്രത്തിൻ്റെ ഭാഗമായവർ തന്നെ അത് വിവരിക്കുന്നു. മൂന്ന് തലമുറകളിലെ ഭിക്ഷകരന്മാർ, ഇന്റേണൽ മെഡിസിൻ, അതല്ലേ എല്ലാ വൈദ്യശാസ്ത്ര ശാഖകളുടെയും തുടക്കം എന്ന് പറയുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് വർഷങ്ങളോളം ഹെഡായിട്ടിരുന്ന ഒരാളാണ് നമ്മുടെ വിജയൻ സാറ്. സാറും ഞാനും, ഞാൻ വിദ്യാർത്ഥിയായിട്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, ജോലി ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഒരു സുദീർഘ ബന്ധമാണ്. നല്ലൊരു ചിത്രകാരനും കൂടിയാണ് അദ്ദേഹം. സാറ്, എൻ്റെ സുഹൃത്ത് അമ്മൂപ്പിള്ള, മറ്റു വേദിയിലുള്ള ബഹുമാന്യ വ്യക്തികളെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിഭാജ്യം ആയ ഒരു സംരംഭമാണ്. ഈ സന്ദർഭത്തിൽ ഞാനിവിടെ തീർച്ചയായിട്ടും വരാനുള്ള കാരണം എന്താണെന്ന് കൂടെ പറയാം. ശ്രീ കേശവദേവ് സാർ അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമ കാലത്ത് ആലപ്പുഴ പോകുന്ന വഴി ചവറ വഴി വന്നിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ സുഹൃത്തായിരുന്നു. അച്ഛനെ ഈ ചെറുകഥകളും മറ്റുമൊക്കെ എഴുതി പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ആ തരത്തിൽ. പിന്നീട് അത് പിൽക്കാലത്ത് അദ്ദേഹം അത് കളയുകയായിരുന്നു. അതാണ് ഞാൻ ഒരു ദിവസം ജ്യോതിയോട് പറഞ്ഞു, നമ്മൾ കൺജനിറ്റൽ ഫ്രണ്ട്സ്. അതാ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എനിക്ക് വളരെ ദീർഘമായിട്ടുള്ള അനുഭവങ്ങളും മറ്റുമുണ്ട്. അതിൽ അവിടെയൊക്കെ ഉള്ള ചെറിയ ചില സ്പോട്ട്, ഒരുപക്ഷെ ആരും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ, പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ചില ഇൻസ്റ്റൻസസ് ഞാൻ പറയാം. അത് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആരംഭവും വളർച്ചയും ഉൾക്കൊള്ളുന്നതാണ്. ആദ്യത്തെ പ്രൊഫസർ ടി കെ രാമൻ സാറ് അല്പം ഹൈറ്റ് കുറവാണ്. അദ്ദേഹത്തിൻ്റെ ക്ലിനിക്സ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല ഞങ്ങൾ വന്ന കാലത്താണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ലെക്ചർ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ന്യൂറോളജി ലെക്ചർ. അവിടെ രണ്ടാം നമ്പർ ലെക്ചർ ഹാള്. അദ്ദേഹം ന്യൂറോളജി ക്രൈസിസ്, പ്രത്യേകിച്ച് അബ്നോർമൽ മൂവ്മെൻറ്റ്സ് ഇത് മുഴുവൻ അഭിനയിച്ച് കാണിക്കുമായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും ആ രാമൻ സാറിൻ്റെ ക്ലാസ് ഉള്ള ദിവസം അവിടെ ലെക്ചർ ഹാൾ നമ്പർ 2 ഹാജരായിരിക്കും. സർജറി ആയാലും കൊള്ളാം, വേറെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും അവരവിടെ വന്നിരിക്കും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അധ്യാപനത്തിൻ്റെ രീതി. ഞായറാഴ്ച ദിവസങ്ങളിൽ ആഫ്റ്റർനൂണിൽ ബാച്ചിലേഴ്സ് ഹോസ്റ്റലിൽ വരുമായിരുന്നു ഇദ്ദേഹം. പല രസകരമായ സംഭവങ്ങളും ആ കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹി വാസ് ദ മോസ്റ്റ് പോപ്പുലർ സ്റ്റാഫ് മെമ്പർ. അതിനുശേഷമാണ് അച്ചുമ്പിള്ള സാറ്. അച്ചുമ്പിള്ള സാറായിരുന്നു എൻ്റെ പ്രൊഫസർ, കുമാരപിള്ള സാർ. പക്ഷേ ഇവർ രണ്ടുപേരും വലിയ പോപ്പുലറായിരുന്നില്ല. ഒരു ജനകീയ പ്രസ്ഥാനമായിട്ട് ഈ മെഡിക്കൽ കോളേജിനെ
കൊണ്ടുവന്നത് പൈസാറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കാലം അസോസിയേറ്റ് ചെയ്തിരിക്കാൻ കഴിഞ്ഞിട്ടുള്ള അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് എൻ്റെ പി ജി ടീച്ചിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗൈഡൻസ് എനിക്ക് കിട്ടിയിട്ടുള്ളത് പൈസാറിൽ നിന്നായിരുന്നു. അതൊരു ജനകീയ പ്രസ്ഥാനമായിട്ട് ഉയർന്നു വന്നു. അതിൻ്റെ പിന്നിലൊരു വ്യക്തി ഉണ്ടായിരുന്നു, ശ്രീമാൻ ജി വിവേകാനന്ദൻ സാർ. അദ്ദേഹം അവിടെ കമ്പൗണ്ടറായിരുന്നു, കള്ളിച്ചെല്ലമ്മയുടെ ഒക്കെ കഥകൃത്ത്. അദ്ദേഹമാണ് പൈസാറിൻ്റെ പോപ്പുലാരിറ്റിക്ക് വളരെയേറെ ആക്കം കൂട്ടിയിട്ടുള്ള ഒരു വ്യക്തി. പൈസാറിന് ശേഷമാണ് കൃഷ്ണ സാറും പിന്നെ കെ പി സി വന്നത്. ഗവേഷണത്തിൻ്റെ ഒരു മേഖല തുറന്ന് കിട്ടിയത് കൃഷ്ണ സാർ വന്നപ്പോഴാണ്. ഹീമറ്റോളജിയിൽ കൂടെയാണ്, അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ പി ജി ടീച്ചിങ് പി ജി കോഴ്സ് തുടങ്ങിയത് തന്നെ അച്ചുമ്പിള്ള സാറിൻ്റെ സമയത്താണ്. ഹി വാസ് ദി ഫസ്റ്റ് പ്രൊഫസർ ഓഫ് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസ് ആയിട്ട്, അതെ, പ്രൊഫസർ ഡയറക്ടർ ഓഫ് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസ് മെഡിസിൻ എന്നുള്ള ഒരു തസ്തികയിൽ ആദ്യമായിട്ടുണ്ടാക്കിയത്. എച്ച് ഒ ഡി ഒക്കെ ഞങ്ങളുടെ കാലത്താണ്, അതുവരെ ഡയറക്ടറായിരുന്നു. പൈസാറിന് ശേഷം ആണ് കൃഷ്ണ സാറും കെ പി ചന്ദ്രശേഖർ സാർ വരുന്നത്. അത് കഴിഞ്ഞ് അഭ്യാമ്പിക മാഡം വന്നു. അതിനുശേഷമാണ് എനിക്ക് മാത്രമാണ് വാസ്തവത്തിൽ 3 വർഷക്കാലം എച്ച് ഒ ഡി ആയിട്ടിരിക്കാനുള്ള സൗഭാഗ്യമുണ്ട്. അതെൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ജൂലൈയിലായി പോയത് കൊണ്ടാണ്, ആ ഒരു തരത്തിലാണത് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പി ജി ടീച്ചിങ് പ്രോഗ്രാം ഉണ്ടായത് പൈസാറിൻ്റെ കാലത്താണ്. അതിനു മുമ്പല്ല, അതിനു മുമ്പ് ക്ലാസ്സും അതൊക്കെ ഉണ്ടായിരുന്നു. അച്ചുമ്പിള്ള സാറ് തുടങ്ങിയപ്പം അവിടെ ഇവിടെ നിന്ന് ചെറിയ തോതിലൊക്കെയുള്ള, അല്ലാതെ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പി ജി ടീച്ചിങ് ഇല്ല. അത് ഞാൻ കൂടുതൽ വളർത്തിക്കൊണ്ടുവന്നു എൻ്റെ ടെന്യുവർ പീരീഡിൽ. പി ജി ടീച്ചിങ് കഴിവിൻ്റെ പരമാവധി സ്തുത്യർഹമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. 5 ദിവസവും മോർണിംഗ് ക്ലാസ്, അത് കഴിഞ്ഞ് സ്പെഷ്യലിസ്റ്റിൻ്റെ ക്ലാസ്, മുടക്കമില്ലാതെ ക്ലിനിക്കൽ മീറ്റിങ്, ജേർണൽ ക്ലബ്, സി പി സി, പിന്നെ സാറ്റർഡേ പ്രോഗ്രാം, അങ്ങനെ ഒരു ആഴ്ചയിൽ ഉള്ള പ്രോഗ്രാം കൊണ്ട് അത് കംപ്ലീറ്റായിട്ട്. ആക്ച്വലി സാധാരണഗതിയിൽ പറഞ്ഞ വളരെ കൂടുതൽ ഒരു ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ വർക്ക് ശരിയായിട്ടന്ന് നടന്നിട്ടുണ്ട്. അത് പിന്നെ വിജയലക്ഷ്മി മാഡത്തിൻ്റെ കാലത്തും തുടർന്നിരുന്നതായിട്ട് എനിക്കറിയാം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ റിസർച്ചിൻ്റെയൊക്കെ തുടങ്ങുന്നത് അച്ചുമ്പിള്ള സാറിൻ്റെ കാലത്ത് 2 സ്പെഷ്യാലിറ്റികൾ മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ, കാർഡിയോളജിയും ന്യൂറോളജിയും. അതിനുശേഷമാണ് മറ്റ് സ്പെഷ്യാലിറ്റീസ് വന്നത്. എനിക്ക് കൂടുതൽ കാലം ആ എച്ച് ഒ ഡിയുടെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക ഉള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ ഉണ്ടായിരുന്നു, അതുകൂടെ ഞാനിവിടെ പറഞ്ഞോട്ടെ. അന്ന് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ്, ടീച്ചിങ് സ്റ്റാഫ് നമുക്ക് 3 തിരിക്കാം. 3-ൽ 1 പേർ വളരെ പങ്ക്ച്വലായിട്ടും വളരെ സ്തുത്യർഹമായിട്ടും അങ്ങേയറ്റം ഡെഡിക്കേഷനോടുകൂടി സിൻസിയറായിട്ട്
ആശുപത്രിയുടെ മുഴുവൻ പ്രവൃത്തികളും ചെയ്തു തീർത്തിരുന്നു. യാതൊരു പരാതിക്കും മറ്റൊരു പ്രശ്നങ്ങൾക്കും ഇട നൽകാതെ. ക്ലിനിക്കൽ ഡയഗ്നോസിസ് എന്നൊന്നും ഇപ്പോൾ ഉണ്ടോ? എല്ലാം ലാബറട്ടറി ഡയഗ്നോസിസ് അല്ലേ? ക്ലിനിക്കൽ ഡയഗ്നോസിസിൽ നിന്ന് ലാബറട്ടറി ഡയഗ്നോസിൻ്റെ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാവിയെ പറ്റിയിട്ട് നമുക്ക് ഉത്കണ്ഠയുണ്ട്. അത്യന്തം ഭയാനകമായ അവസ്ഥയാണ്. പല അനുഭവങ്ങളും എനിക്കുണ്ട്. പല അനുഭവങ്ങളും പലരും അറിഞ്ഞു കേട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വന്ന് വന്ന് ക്ലിനിക്കൽ മെഡിസിൻ്റെ പ്രസക്തിയെ പോയിരിക്കുന്നു. രോഗി അല്ല, കുറേ ഇൻസ്ട്രുമെൻസ് വെച്ച് എന്തെങ്കിലുമൊക്കെ ഇല്ലേ, നമ്മൾ പ്രയാസപ്പെട്ടിട്ട് കാര്യമൊന്നും ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അടുത്ത ജനറേഷനിൽ എന്താണെന്നറിയില്ല. അപ്പം മെഡിക്കൽ ടീച്ചിങ്ങും അതിനനുസരിച്ച് വ്യത്യാസപ്പെടാം. നമ്മൾ ട്രെയിൻ ചെയ്തത് ക്ലിനിഷ്യൻസാണ്, പ്രഗത്ഭനായ ഡോക്ടർമാരെ. നമ്മളെ പഠിപ്പിച്ചു, അത് തന്നെ നമ്മളും പഠിപ്പിച്ചു. പക്ഷേ ഇന്നത്തെ കാലത്ത് എന്താ അവസ്ഥ എന്നുള്ളത് പലപ്പോഴും പല അനുഭവങ്ങളും കൊണ്ട് നമുക്ക് വല്ലാതെ ഭയം തോന്നുന്നു. ഇന്റേണൽ മെഡിസിൻ്റെ ഭാവിയെ പറ്റിയിട്ട് ചില സ്ഥലങ്ങളിലെങ്കിലും ഉണ്ട്. പ്രൈവറ്റ് മെഡിക്കൽ കോളേജ്, ഞാനപ്പോൾ ഞാൻ പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുന്ന പറയുന്നത് കേരളത്തിന് പുറത്താണ്. അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ആറ്റിറ്റ്യൂഡും മറ്റുമൊക്കെ വ്യത്യസ്തമാണ്. അത് ഞാനിവിടെ പറയുന്നില്ല. ടീച്ചിങ് എല്ലാം പേപ്പറുകളിലാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാവി എന്താണെന്നുള്ളത് ഈശ്വരൻ്റെ നിർണയമനുസരിച്ച് ഓരോന്ന് നടക്കും. അത്രയും വിചാരിക്കാനൊക്കെ ഉള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയിലായിപ്പോയിട്ടുണ്ട്. ബിസിനസ് ട്രെൻഡ് വളരെയേറെ ഉണ്ട്, പ്രത്യേകിച്ച് കർണാടകത്തിൽ. ബിസിനസ്, ഇറ്റ് ഈസ് പ്യുവർലി ബിസിനസ്. എങ്കിലും നമ്മൾ എഡ്യൂക്കേഷനുമായിട്ട്, മെഡിക്കൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ട് ചൊവ്വേ നേരെ രോഗിയെ പരിശോധിച്ച് ചികിത്സ ചെയ്തിട്ടുള്ള ആ ഒരു അനുഭവം ഉള്ളിലുള്ളത് കൊണ്ട് അത് മോശമായിട്ട് പോകുന്നത് കണ്ട് നമുക്ക് പ്രയാസം തോന്നുന്നു. ഞാൻ വളരെ കൂടുതൽ സമയം എടുത്തു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ജ്യോതിക്കും ഇതിൻ്റെ മറ്റു ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നടത്തുന്നു.